നമസ്കാരം ലക്ഷ്യ ന്യൂസിലേക്ക്. രാജ്യത്ത് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. പുതിയ പാർലമെന്റ് ഉദ്ഘാടന ചടങ്ങിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രഖ്യാപനങ്ങളിൽ ഒന്നാണിത്. കേൾക്കുമ്പോൾ സ്വാഭാവികമായി തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് വലിയ ചതിയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതേ ആശങ്ക തന്നെയാണ് ഇന്ന് അമേരിക്കയിൽ സംസാരിക്കുന്നതിനിടയിൽ രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവും ഉയർത്തിപ്പിടിച്ചത്. എങ്ങനെയാണ് ഇത് നടപ്പിലാക്കുക എന്നതിലെ ആശങ്കയാണ് രാഹുൽ പങ്കുവച്ചത്. 800 എന്ന സംഖ്യയിലേക്ക് എങ്ങനെ സീറ്റുകൾ വർദ്ധിപ്പിക്കും, അതിൻ്റെ മാനദണ്ഡം എന്താണ് എന്ന കാര്യത്തെക്കുറിച്ചും പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് രാഹുൽ പറഞ്ഞു വെച്ചത്. അതിനൊക്കെ പുറമെ ജാഗ്രതയില്ലാതെ വ്യക്തി താല്പര്യത്തിൻ്റെ പേരിൽ അധികാരം നിലനിർത്തുന്നതിൻ്റെ പേരിലാണ് ഈ നീക്കമെങ്കിൽ അത് ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികൾ തന്നെയായിരിക്കും. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് UPയിൽ അടക്കം ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. നിലവിലുള്ള 80 നിന്ന് 140 UPയിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ BJPയുടെ കുത്തകയായ അല്ലെങ്കിൽ BJPയുടെ ഉരുക്കുകോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ സീറ്റ് വർദ്ധിപ്പിക്കുന്നത് അധികാരം എക്കാലവും നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ്. അത്തരത്തിൽ ഒരു സമീപനമാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എങ്കിൽ ഇന്ത്യ വലിയ ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ലാത്ത സാഹചര്യത്തിലേക്ക് ായിരിക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക. ലോക്സഭാ സീറ്റുകൾ 524 നിന്ന് 545 ഉയർന്നത് 1973 31 ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അടുത്ത 25 വർഷത്തേക്ക് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ട എന്നായിരുന്നു 1976 തീരുമാനം. 2001 ഇത് 25 വർഷത്തേക്ക് കൂടി നീട്ടി. ഇതനുസരിച്ചുള്ള സമയപരിധി 2020 പൂർത്തിയാവുകയാണ്. മണ്ഡല പുനർനിർണയം 2026 തീരുമാനിക്കുകയാണെങ്കിൽ 2029 നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ. നിലവിൽ 545 സീറ്റുകളാണ് ലോക്സഭയിലുള്ളത്. ഇതിനെ 800 ഉയർത്താനുള്ള നടപടിക്രമങ്ങളെ കുറിച്ചാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഉണ്ടാകാനിടയുള്ള ചില അട്ടിമറി സാധ്യതകളെ കുറിച്ചാണ് കോൺഗ്രസ് ഇവിടെ സംസാരിക്കുകയും ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി എന്ന നേതാവ് വളരെ കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്.